നമ്മളിന്ന് പോകുന്നത് വാഗവനം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ആക്ച്വലി വാഗമൺ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വാഗവനം എന്ന് പറയുന്നത് വാഗമണ്ണിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ഉണ്ട്. ഒരു ട്രെക്കിംഗ് സ്പോട്ടാണ്. അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളുടെ ടീം എല്ലാവരും ഉണ്ട്. ആക്ച്വലി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും വഴിയെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ ായിട്ടാണ് പറയുന്നത്. വാഗമണ്ണിൽ നിന്ന് ഉപ്പുതറ റൂട്ടിലാണ് നമുക്ക് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പം വിൻഡി വാക്ക് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമുക്ക് അറിയാൻ പറ്റും. അപ്പം ആ റൂട്ടിലാണ് നമുക്ക് വരേണ്ടത്. അപ്പം തെറ്റിയിരിക്കുകയാണ്. ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ അത് മാത്രം ആശ്രയിക്കരുത്. വഴിയൊന്നും ഏതാണെന്നൊന്നും മനസ്സിലാക്കി വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി അവരുടെ ഇത്. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുണ്ട്. വടവുകോട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ആ ടൗണിലാണ് ആക്ച്വലി അവരുടെ ഫുഡൊക്കെ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെയാണ്. അപ്പം ഇവിടെ ജസ്റ്റ് വ്യൂ പോയിന്റ് അവരുടെ ബോർഡ് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. നിങ്ങൾക്ക് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ വാഗമണ്ണിൽ നിന്നും ഉപ്പുതറ എന്ന് പറഞ്ഞ റൂട്ടിൽ പോന്നാൽ മതി. ഇത് നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഈ റൂട്ടിലേക്ക് വരാൻ നേരത്തുള്ളൊരു വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ പേര് ഒറ്റമരം പാറ എന്നാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം നല്ലൊരു സീനിക്കായിട്ടുള്ള സ്പോട്ടാണ്. ഇതാണ് വിൻഡി വാക്ക് ട്രെക്കിംഗ് പ്രോഗ്രാം ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഒരാൾക്ക് ഏകദേശം 155 രൂപയാണ് പാസ് വരുന്നത്. അതിൽ നമ്മുടെ പേരും നമ്മുടെ ഡീറ്റെയിൽസും എഴുതി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ഫോമിൽ നമുക്ക് 6 പേരെ ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ടീമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ 2 ഷീറ്റ് 12 പേർക്ക് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. പിന്നെ ഫീ വരുന്നത് ഒരാൾക്ക് 155 രൂപയാണ്. നമുക്ക് അവിടുന്ന് റെസിപ്റ്റും കിട്ടും. ഇതാണ് പാസ് വരുന്നത്. അപ്പോൾ ഈ 135 ഈ ഒരു പാസും അതുപോലെ ഒരു 20 രൂപയുടെ പാസ്, അങ്ങനെ ടോട്ടൽ 155 രൂപയാണ് വരുന്നത് നമുക്ക് എക്സ്പെൻസ്. അത് നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാം ടിക്കറ്റ്. ആക്ച്വലി ഇതാണ് അവരുടെ കൗണ്ടർ. ഇതാണ് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഉപ്പുതറ പോകുന്ന റൂട്ടാണ്. ഡയറക്ഷൻ നിങ്ങൾ വാഗമണ്ണിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നായിരിക്കും വരുന്നത്. അത് നേരെ ഉപ്പുതറ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഗൂഗിളിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിൻഡി വാക്ക് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. വിൻഡി വാക്ക് ട്രെക്കിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ താഴെ ഇടാം. അത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ യാത്രയൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിവിടെ നിന്നാണ് മുകളിലേക്ക് കയറുന്നത്. ഇതായിരുന്നു നമ്മുടെ കൗണ്ടർ. അവിടെയായിരുന്നു പിന്നെ വരുന്നത് അവിടെ ഒരു ബോർഡുണ്ട്. അവിടെയാണ് നമ്മൾ ആ ഒരു പാറയും ആ ലൊക്കേഷനൊക്കെ കാണുന്നത്. നമ്മൾ ഇവിടുന്ന് നേരെ മുകളിലേക്കാണ് കയറുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എത്ര കിലോമീറ്റർ ഉണ്ടാവും ചേട്ടാ നമുക്ക് ഇവിടുന്ന്? നമ്മൾ 5 മല ഇറങ്ങി പോവുകയാണെങ്കിൽ 10-12 കിലോമീറ്റർ വരും ടോട്ടൽ അല്ലേ? ആ ടോട്ടൽ. പിന്നെ നമുക്ക് പറ്റുന്ന അത്രയും പോയാൽ മതി. ഓക്കെ. എത്ര 12 കിലോമീറ്ററോ?
15 വരും. ടോട്ടൽ ഇപ്പോൾ റൗണ്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു മല കയറി 12 കിലോമീറ്റർ ഉണ്ട്. 3 മലയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് ഫുള്ള് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 12 കിലോമീറ്ററോളം ദൂരം വരും ട്രക്ക്. ഓക്കെ, അവരോടൊന്ന് പറഞ്ഞോളൂ കേട്ടോ. ടച്ച് ചെയ്തേ, ഇവിടെ ഫെൻസിങ്ങിൽ ടച്ച് ചെയ്യാതെ കാരണം കേട്ടോ. നമ്മൾ വെണ്ടീര് വാക്കിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ, നമുക്ക് 3 ചോയ്സ് ആണുള്ളത്. ഓക്കെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ജീപ്പിന് പോവുക, അല്ലെങ്കിൽ നടന്ന് വാക്കിംഗ് ആയിട്ട് നടന്നു പോവുക, ഓക്കെ അങ്ങനെ പിന്നെ ഒന്ന് മലകൾ കയറി പോവുക. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ജീപ്പിന് പോവുകയാണെങ്കിൽ കൂലാരത്തു നിന്ന് ഈ വാച്ചിങ് ടവറിൻ്റെ അവിടെ വരെ ജീപ്പിന് പോയിട്ട് അവിടുന്ന് പിന്നെ അതായത് ഈ റൂട്ട്, ഈ റൂട്ടല്ല, വേറെ റൂട്ട്. വേറെ റൂട്ട്. ഓക്കെ, അവിടുന്ന് വാച്ചിങ് ടവറിൻ്റെ അവിടുന്ന് പിന്നെ മല വാക്കിങ് ഓക്കെ ഒരു ഒരു ഓക്കെ. പിന്നെ രണ്ടാമത് ഇപ്പം നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ ടിക്കറ്റ് എടുത്ത് ഈ മലകൾ കയറി കയറി ഇങ്ങനെ പോവുക. ഓക്കെ, മല കയറി അങ്ങ് പോകുന്ന അതങ്ങനെ. ആ മല കയറി പോകുമ്പോൾ ആദ്യം അതിൻ്റെ ഈ ലോക്കൽ നെയ്മൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ വിശ്രമിച്ചില്ലേ, വിശ്രമിച്ച സ്ഥലത്തിന് പറയുന്നത് കസേരക്കാനം എന്നാണ് പറയുന്നത്. ഓക്കെ, കസേരക്കാനം, വാച്ചിങ് ടവർ, പിന്നെ ആനമല, മഞ്ഞൾ നിരപ്പ്, പിന്നെ ചില്ലള്ള് കെട്ട്. ചില്ലള്ളാണ് ഏറ്റവും ഹൈറ്റുള്ള പ്രദേശം മല. അത് പിന്നെ തിക് പോസ്റ്റ് അകലിങ്കാനം കഴിഞ്ഞ് പിന്നെ അപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് പിന്നെ ഇത് സെറ്റിൽമെന്റ് ഏരിയയും ഇടുക്കി ഡാമിന്റെ ഭാഗങ്ങളും കുളമാവ് കിട്ടും. അങ്ങനെ കുയിലുമല, വാഗമണ്ണ്, ഇല്ലിക്കക്കല്ല്, അതുപോലെ പല ഈ ടൂറിസ്റ്റ് കോട്ടയം ജില്ലയിലെയും ഇടുക്കി ജില്ലയിലൊക്കെ പല സ്ഥലങ്ങളും കാണാൻ പറ്റും. ഓക്കെ, ഇത്ര ഉയർന്ന പ്രദേശമായതുകൊണ്ട് ഓക്കെ. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് മൊത്തം. നല്ല വ്യൂ ആണ്. നിങ്ങൾക്ക് പോകുന്നതോട് വേറെ മനസ്സിലാവും. ഓക്കെ, കുറച്ച് നമുക്ക് ഇവിടെ അടുത്ത് തന്നെ നല്ലൊരു ട്രെക്കിങ്ങിന് പോകാൻ പറ്റുന്ന ഒരു മേഖലയായിരുന്നു. നമുക്കാണ് വന്യമൃഗങ്ങളെ മരത്തിൻ്റെ ഒരു ഷോളയൊക്കെയാണ്. നമുക്ക് ഇതുപോലുള്ള ഷോളാസൊക്കെ കവർ ചെയ്തിട്ടാണ് നമുക്ക് പോകേണ്ടത്. അവിടെ കയറിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. ആക്ച്വലി വെയിൽ ജസ്റ്റ് തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നാൽ അവിടെ കയറിയപ്പോൾ ലൈറ്റൊക്കെ ശരിക്കും കുറഞ്ഞായിരുന്നു. ഞങ്ങൾ യാത്ര കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായി ഞങ്ങൾ
യാത്ര തുടങ്ങിയിട്ട്. ഏതായാലും 2 സൈഡും നല്ല സീനിക്കായിട്ടുള്ള പ്ലേസസ് ആണ്. നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ വാഗമണ്ണിലെ മുട്ടക്കുന്നും പാഞ്ചാലിമേടും അതുപോലെ തങ്ങൾപ്പാറയും കുരിശുമലയൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇവിടെ നല്ല ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് പോകുന്ന വഴിയും അതിൻ്റെ സൈഡും നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല സീനിക്കായിട്ടുള്ള പ്ലേസസ് ആണ്. ഇതുവരെ ഒത്തിരി സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പോകാൻ പറ്റുന്നൊരു ഇതാണ്. പിന്നെ നമുക്ക് ഗൈഡും ഉണ്ടാവും സപ്പോർട്ടിനായിട്ട്. ഇത് ആന കയറാതിരിക്കാനായിട്ടുള്ള കിടങ്ങാണ് ആക്ച്വലി. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ആക്ച്വലി ഇതാണ് വാച്ച് ടവർ. ഇത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ വാച്ച് ടവറാണ്. അപ്പോൾ ആനയുടെ ശല്യം നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ നിങ്ങൾക്ക് കാണാൻ രീതിയിൽ കാണാം ഈ കിടങ്ങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വാച്ച് ടവറിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം വ്യൂ എന്തായാലും. വാഗമണിൻ്റെ വ്യൂ ആണ് ആക്ച്വലി നമ്മളവിടെ കാണുന്നത്. ഷോറ് മുകളിൽ കയറി നിൽക്കുമ്പോൾ നല്ല കാറ്റാണുണ്ട്. കയറുവാണെങ്കിൽ ശ്രദ്ധിക്കണം തിരിച്ചിറങ്ങാൻ നേരത്ത്. ആക്ച്വലി ഇത് നന്നായിട്ട് ഫിക്സ് ചെയ്യിപ്പിച്ചിട്ടില്ല.
പക്ഷിയാണ് ഹോൾഡ് ചെയ്ത് നിൽക്കും. അത് കുറേ നേരമായി. അത് ജസ്റ്റ് വീഡിയോയിൽ പോയത്.